ഹായ് ഹലോ എവരി വൺ വെൽക്കം ടു ഇഷാനീസ് വേൾഡ്. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു അടിപൊളി ടേസ്റ്റി ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിട്ടാണ്. കേക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ, ഇത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ബേസിക് സ്റ്റെപ്സ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. എനിക്ക് കേക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കണം, എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ഈസിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഈ കപ്പിൽ 1 കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ 1 കപ്പ് മൈദാപ്പൊടിക്ക് 3/4 കപ്പ് പഞ്ചസാരയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ 3/4 കപ്പ് പഞ്ചസാര ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാരനെ ഇതുപോലത്തെ ഒരു മിക്സിന്റെ ജാർ എടുത്തു കഴിഞ്ഞിട്ട് ഈ ജാറിൽ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചു കൊണ്ടുവരണം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നല്ല പൗഡർ ആവണം. ഓക്കെ, പൗഡർ ആയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇതുപോലെ നല്ല പൗഡർ ആക്കുന്നത് ഏറ്റവും കൂടുതൽ നല്ലതാണ്. ഓക്കെ, 1 കപ്പ് മൈദ പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലാണ് ഞാൻ 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ട് നേരത്തെ പൊടിച്ചത്. അപ്പോൾ അതേ കപ്പിൽ തന്നെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മൈദ എന്നും 1 കപ്പ് എടുക്കുന്ന സമയത്ത് ഇത് കുത്തി നിറച്ച് എടുക്കാൻ ഒരിക്കലും നോക്കരുത്. അപ്പോൾ സാധാരണമായിട്ട് പൗഡർ 1 സ്പൂണായി ഇതിലിട്ടിട്ട് ഒരു സാധാരണ ഒരു ലൂസ് പോലെ ഇരിക്കുന്ന ഒരു കണ്ടന്റിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇന്ന് ഇത് കുത്തി നിറച്ച് ഫുള്ളാക്കിയിട്ട് ഒരിക്കലും മൈദ എടുക്കരുത്. അപ്പോൾ അതുപോലെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആ 1 കപ്പ് മൈദയിലേക്ക് ശരിക്കും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു ടീസ്പൂൺ കുറച്ച് ഭാഗം ബേക്കിംഗ് സോഡയാണ്, അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ കുറച്ച് ഉപ്പ്, അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോൾ ഇതിൽ ചേർത്തേക്കുന്നത് 1 കപ്പ് പൗഡറിന് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കുറച്ച് ബേക്കിംഗ് സോഡ, പിന്നെ അതേപോലെ കുറച്ച് ഉപ്പും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഇൻഗ്രീഡിയൻസ് ഇരിക്കുന്ന ശരിക്കും ഈ 3 സാധനത്തിനെ നന്നായിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് ഒരു 3 ടൈംസ് അരിച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. ഒട്ടും കുറക്കരുത്, 3 ടൈംസ് അരിച്ചെടുക്കണം എന്നാണ്. ഇതുപോലെ ഈ പൗഡർ ഇതിലോട്ട് ഇട്ട് എന്ന് വെച്ചാൽ 3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് അരിച്ച് നന്നായിട്ട് അരിച്ചു കൊണ്ടുവരാം. ഓക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 3 മുട്ടയാണ് ഞാൻ ഇതിലോട്ട് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ 3 മുട്ട ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ആ 3 മുട്ട ഈ ബൗളിൽ പൊട്ടിച്ച് ഒഴിച്ച് കഴിഞ്ഞിട്ട് ബീറ്റർ വെച്ചിട്ടാണ് ഈ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, ഇതുപോലെ 3 മുട്ട പൊട്ടിച്ച് ഈ ബൗളിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. അതിലാക്കിയിട്ട് ഇതിലോട്ടാണ് ഞങ്ങൾ കേക്കിന്റെ ബാറ്റർ ഒഴിക്കാൻ പോകുന്നത്. ഓക്കെ, കേക്ക് ഉണ്ടാക്കുന്ന സ്റ്റാർട്ടിങ് തന്നെ ഇത് ആദ്യം ചെയ്ത് വെക്കണം. ഇതാ കറക്റ്റ് ഞാൻ ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് റൗണ്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ട് ഒരു സൈഡിൽ മാറ്റി വെക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് ബീറ്റർ. എൻ്റെ അടുത്തിരിക്കുന്നത് ഇംപെക്സിന്റെ ബീറ്ററാണ്. അപ്പോൾ ഏത് ബീറ്റർ എന്നൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങളെ കയ്യിൽ ഇരിക്കുന്ന ബീറ്റർ വെച്ചിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യം ഇത് എങ്ങനെയാണ് ബീറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഒരിക്കലും ഇത് ഫസ്റ്റ് ഓൺ ചെയ്യുമ്പോഴാണ് 3 or 4 ഇടരുത്. ആദ്യം തന്നെ ഇതുപോലെ ബട്ടൺസ് ഉണ്ടാവും. അപ്പോൾ ആദ്യം ഫസ്റ്റ് ബട്ടണിൽ ഇടുക, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ബട്ടൺ, അത് കഴിഞ്ഞിട്ട് തേർഡ് ബട്ടണിൽ. ഇതുപോലെ ഒരു 2 മിനിറ്റ് വെച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം മാത്രമാണ് ഹൈ ഇതിൽ ഇടാൻ പാടുള്ളൂ. അല്ലാണ്ട് ഇത് ഒരിക്കലും തന്നെ കൊണ്ടുപോയി 4ലോ 5ലോ ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ കേക്കിന്റെ ഇത് പോകും. അപ്പോൾ അത് ഒരിക്കലും എല്ലാ കാര്യം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് അതിന്റെ കാര്യത്തിൽ ചെയ്തു കഴിഞ്ഞാലേ കേക്ക് ഒരു പെർഫെക്റ്റിലോട്ട് എത്തും. അപ്പോൾ ആദ്യം ഞാൻ ഇത് ഓൺ ചെയ്തിട്ട് 1ൽ ഇടാൻ പോവാണ്. ഇതിപ്പോ ഞാൻ 1ലാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് സ്വിച്ച് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. 1ലാണ് ഞാൻ ഇപ്പോൾ ഇത് ഇട്ടിട്ടുള്ളത്. ഇത് 1ൽ ഇതുപോലെ കുറച്ച് സമയം ചെയ്ത് കൊടുത്ത ശേഷം ഓക്കെ, ഞാൻ 1ൽ ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് ഇപ്പോൾ 2ൽ ഇടാൻ പോകുന്നതാണ്. 2ൽ ഇപ്പം ഇതുപോലെ ഇട്ട് നന്നായി ഇതുപോലെ ഇങ്ങനെ ചെയ്യണം. ഇതിങ്ങനെ പതിഞ്ഞ് വരുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടൊന്നുമില്ല, അതങ്ങനെ നന്നായിട്ട് പതിഞ്ഞ് വരണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ സെക്കൻഡ് ടൈം ചെയ്യുക. ഇതിപ്പോൾ സെക്കൻഡിൽ ഒരു 5 മിനിറ്റ് ഇട്ട് ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് തേർഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് സ്പീഡിലോട്ട് മാറ്റി
ഓക്കെ, ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും വെച്ചാൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ ഇത് എത്ര നന്നായിട്ട് പതിഞ്ഞ് ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, ഇതിപ്പോൾ നന്നായിട്ട് ഇങ്ങനെ പതിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതിലോട്ട് ഞങ്ങൾ നേരത്തെ പൊടിച്ച് വെച്ച ഷുഗർ ഇല്ലേ, അതിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കണം. നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാര ഇത് കുറച്ചായിട്ട് ഇതിലോട്ട് ചേർത്തിട്ട് ഇപ്പം ഞങ്ങൾ മുട്ട ബീറ്റ് ചെയ്ത് അതേപോലെ തന്നെ ഇതും ബീറ്റ് ചെയ്യുക. ഫസ്റ്റ് സ്റ്റെപ്പ് പഞ്ചസാര ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള പഞ്ചസാരയും ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരട്ടെ കേട്ടോ. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 1/2 കപ്പ് ചോക്ലേറ്റ് പൗഡർ വേണം. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് ഇതിലോട്ടിട്ട് ഓരോന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പൊടി ഇതിലോട്ട് ഒരുമിച്ച് ഇങ്ങനെ തട്ടി കൊടുത്തിട്ട് ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ കുറച്ച് വേണം ഈ പൗഡർ ഇതിലോട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ആദ്യം ഒരു പകുതി പൗഡർ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. ഒരു സൈഡിലോട്ട് മാത്രമാണ് കേക്കിന് ഇത് ഇങ്ങനെ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ബാക്കിയിരിക്കുന്ന പൊടിയും ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ബാക്കിയൊക്കെ മൊത്തം പൊടി ഞാൻ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ നേരത്തെ എടുത്ത് വെച്ച ഒരു 1/2 കപ്പ് ചോക്ലേറ്റ് പൗഡറില്ലേ, ആ പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതിപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു സൈഡിലോട്ട് മാത്രമാണ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അതിങ്ങനെ കട്ട കുത്തിപ്പോവും. അപ്പോൾ എല്ലാ സൈഡിലോട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല. വൺ സൈഡ് മാത്രം ഇങ്ങനെ ചെയ്യണം. ഇത് കട്ട ആവാതിരിക്കാൻ വേണ്ടി നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ശരിക്കും അതൊരു ഇതായിട്ട് ഇങ്ങനെ മാറും. ഇതിങ്ങനെ മിക്സായി വരുമ്പോൾ ഇപ്പം ഞങ്ങൾ നേരത്തെ 250 ml കപ്പിലാണ് മൈദ പൗഡർ എടുത്തത്. ഇപ്പം നെക്സ്റ്റ് ഇതിലോട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ കപ്പിൽ തന്നെ 1/2 കപ്പ് ഓയിലിലോട്ട് ചേർത്ത് കൊടുക്കണം. ഓയിൽ ഇതിലോട്ട് മുഴുവൻ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ വെനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഇപ്പോൾ ഇതിലോട്ട് നന്നായിട്ട് ഇങ്ങനെ എണ്ണ തടവി കൊടുത്ത ശേഷം ബട്ടർ പേപ്പർ ഇങ്ങനെ വെക്കുക. എന്നിട്ടിങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ ശേഷം അതിലോട്ട് കൂടി ഇങ്ങനെ ഓയിൽ നന്നായിട്ട് ഇങ്ങനെ തടവി കൊടുക്കണം. ഓക്കെ, ഇനി ഈ റെഡിയായിരിക്കുന്ന ബാറ്റർ ഇതിലോട്ട് ഞാൻ പതുക്കെ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് നന്നായിട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്യണം. കാരണം ബബിൾസ് ഒന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അതങ്ങനെ ടാപ്പ് ചെയ്യുന്നത്. ടാപ്പ് ചെയ്ത് കഴിഞ്ഞ ശേഷം കുക്കറിൻ്റെ റബ്ബർ മാത്രമേ ഇടാൻ പാടുള്ളൂ. കുക്കറിന് വെയിറ്റ് ഒന്നും ഇടാൻ പാടില്ല. ഇതുപോലത്തെ ഒരു കല്ല് ഞാൻ നേരത്തെ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കല്ല് നന്നായിട്ട് ചൂടായി കഴിഞ്ഞ ശേഷം ആ ബാറ്ററി എടുത്തിട്ട് ഇതിലോട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കണം. കുക്കർ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുക്കർ ഇത് ചൂടായിട്ടുണ്ട്. ഇത്രയാണ് ഫ്ലെയിം കൊടുത്തിട്ടുള്ളത്. അപ്പം മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ വെയിറ്റ് ഇടാണ്ട് വേണം കുക്കർ ഇങ്ങനെ വെക്കാൻ. ഓക്കെ, അപ്പോൾ 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് കേക്ക് എന്തായെന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, കേക്ക് ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലിരിക്കുന്നത്
ഇവിടെ ഞങ്ങൾ നേരത്തെ വെച്ച ബട്ടർ പേപ്പറാണ്. അപ്പോൾ ബട്ടർ പേപ്പർ നല്ല പതുക്കെ ഇങ്ങനെ എടുത്ത് അങ്ങനെ മൊത്തത്തിൽ എന്തെങ്കിലും ചെയ്ത് വരുമ്പോൾ ബട്ടർ പേപ്പർ അങ്ങ് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ എടുക്കാം. ഓക്കെ, അപ്പോൾ ബട്ടർ പേപ്പർ മൊത്തത്തിൽ അങ്ങ് എടുത്ത് ഇതാ കേക്കിൻ്റെ അടിഭാഗമാണിത്. ഓക്കെ, അപ്പോൾ കേക്ക് അങ്ങോട്ടേക്ക് തിരിച്ചിട്ടെ. അപ്പോൾ കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ കേക്ക്. ഇതാ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഞാൻ കേക്കിൻ്റെ ഇത് എടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഈ കേക്ക് എത്ര സ്പോഞ്ചാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ ആക്കുമ്പോൾ മനസ്സിലാവും. ഇതാ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന കേക്കാണ്. കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് കേക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാം വേണം. അപ്പോൾ നെക്സ്റ്റ് വിപ്പിംഗ് ക്രീമാണ് വേണ്ടത്. അപ്പോൾ വിപ്പിംഗ് ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഞാൻ ഒരു വീഡിയോ അത് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് തരാം. അപ്പോൾ വിപ്പിംഗ് ക്രീം ഉണ്ടാക്കണം. പിന്നെ ഇതിന് മുകളിലും ഇതിന് ലെയർ സെറ്റ് കട്ട് ചെയ്യണം. പിന്നെ ഷുഗർ സിറപ്പ് വേണം. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വിപ്പിംഗ് ക്രീം എങ്ങനെയാണ് ചെയ്യുന്നത്, ഷുഗർ സിറപ്പ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, പിന്നെ കേക്ക് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഈ വീഡിയോയിൽ തന്നെ ചെയ്യുമ്പോൾ വീഡിയോ കൂടുതൽ ലെങ്തി ആവുന്നുണ്ട്, അതുകൊണ്ട് ഇതിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. ഓക്കെ, താങ്ക്